ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മൾ 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങള്. ഇന്നലെ 17ാമത്തെ അധ്യായം 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങളിൽ ഇന്നലെ ദേവാസുര ഭാവങ്ങൾ ഇന്നലെ നമ്മൾ കണ്ടു. ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു അല്ലെ. ദൈവിക ഗുണത്തിലുള്ളവരുടെ 26 ഗുണങ്ങൾ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ആസുരിക അവരുടെ കാര്യങ്ങൾ കണ്ടു. അവർക്ക് മരണശേഷം അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു. ദൈവിക ഗുണത്തിലുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ കണ്ടു. ലാസ്റ്റ് നമുക്ക് എങ്ങനെയാ ചെയ്യേണ്ടത് എന്താണെന്നൊക്കെ പറഞ്ഞ് കൺക്ലൂഷൻ എത്തിയത് എവിടെയാണ്? അതില് എങ്ങനെയത് അവസാനിപ്പിച്ചത് അധ്യായം ഭഗവാൻ? എങ്ങനെയാണത് അവസാനിപ്പിച്ചത്? എന്താ പറഞ്ഞു നിർത്തിയത് അതില്? നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കേണ്ടത്? ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കണം. കാരണം നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്? ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ, അജ്ഞത അല്ലെ. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രശ്നത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പാടുള്ളത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്ത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നലെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഭക്തനായിട്ടുള്ള ആത്മാവിന് കാണുന്ന, അതായത് സാധാരണ മനുഷ്യരിൽ കാണുന്ന കേൾക്കുന്നില്ല? കേൾക്കുന്നുണ്ട് മാതാജി, പക്ഷെ സൗണ്ട് കുറച്ച് കുറവാണ് കേൾക്കുന്നത്. ബാക്കി എല്ലാവരും പറയുന്നതിന് നല്ല സൗണ്ട് ഉണ്ട്. മാതാജി പറയുമ്പോ കുറച്ച് സൗണ്ട് കുറവാണ്. കുറവുണ്ടോ? ആ ഉണ്ട്. നമുക്ക് നന്നായിട്ട് കേൾക്കാം. അതെ നല്ല കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്. എനിക്ക് കേൾക്കാം. കുറച്ച് പേർക്ക്, കൂടുതൽ പേർക്ക് പ്രോബ്ലം ഉണ്ടോ? ഞാൻ അങ്ങനെ വീഡിയോ ഓഫ് ചെയ്ത് നോക്കട്ടെ. എന്റെ കേൾക്കും, നല്ലതായിട്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ സൗണ്ട് കുറച്ച് കുറഞ്ഞ പോലെ തോന്നുന്നു, അത്രേ ഉള്ളൂ. മാതാജിയുടെ അല്ല, കേൾക്കുന്നുണ്ട് മാതാജി. നമ്മൾക്ക് കേൾക്കാമല്ലോ നന്നായിട്ട്. ഇല്ലെങ്കിൽ പറഞ്ഞു, ഞാൻ വീഡിയോ ഓഫ് ചെയ്തേക്കാം. അപ്പൊ നെറ്റിന്റെ പ്രോബ്ലം ആണെങ്കിൽ കുറച്ച് മാറ്റം വരും. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തനായ ജീവാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ എന്തൊക്കെയാണ്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നമ്മള് ജീവാത്മാക്കളിൽ കാണുന്ന 4 ദോഷങ്ങള്. കാമം, ക്രോധം, ലോഭമോഹം. അതൊന്നല്ല, അല്ലാത്ത കുറെ ദോഷങ്ങളുണ്ട്. ഇത് മാത്രല്ല ഉള്ളത്. ദോഷം എന്താണ്? ഒന്ന്, തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലാണ്. മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത. നമുക്ക് ജീവാത്മാക്കൾ, നമ്മളിൽ കാണുന്ന, മനുഷ്യരിൽ കാണുന്ന 4 ദോഷങ്ങളാണ് പ്രധാനപ്പെട്ട. ഒന്നാമത്തെ ദോഷം നമ്മള് വഞ്ചനാ പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ട്. പിന്നെ നമുക്ക് തെറ്റ് വരുത്താനുള്ള ഒരു പ്രവണതയും നമ്മളിലുണ്ട്. പിന്നെ വന്നിട്ട് വ്യാമോഹശീലം നമ്മളിൽ. പിന്നെ വന്നിട്ട് മായയ്ക്ക് അധീനതയിൽ വരാം എന്ന് പറയാം നമുക്ക്. പിന്നെന്താണ് പറയണത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. നമുക്കൊന്നും ശരിയായ രീതിയിൽ നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും അപൂർണമാണ് അല്ലെ. നമ്മളെ മുന്നിൽ ചിലപ്പോൾ കാണുന്നത് പോലും നമുക്കത് ശരിയായി കാണുന്നില്ല, നമുക്ക് സാധിക്കണമെന്നില്ല.
അത് 4 ദോഷങ്ങളാണ് നമുക്കുള്ളത്. ഇത് പഠിച്ചോളൂ കേട്ടോ. ഇത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലേക്കൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ജീവാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. മാതാജി ഒന്നുകൂടെ പറയുമോ അത്? ഒന്ന്, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത, അപൂർവമായിട്ടുള്ള ഇന്ദ്രിയങ്ങള് മായയ്ക്ക് വശംവദനാകുന്നു. നമ്മുടെ ലെവൽ 3ലും ഇത് വരുന്നത് അതൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ്, നമ്മളല്ലാണ്ട് കരുതിക്കുട്ടി ചെയ്യണതല്ല. നമ്മൾ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നു സാധാരണ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ നമുക്ക് മോചനം കിട്ടാനായിട്ട് കുറെ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൊരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അനുസരിക്കുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഒരു ആധ്യാത്മിക ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക്, അതായത് ആധ്യാത്മികമായിട്ടുള്ള ഒരു ഗുരുവിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഉന്നതിയിലേക്ക് എത്താനായിട്ട്, അത് ഭഗവാന്റെ പാദങ്ങൾ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിലൂടെ നമ്മളെ കുറെ കാര്യങ്ങൾക്ക് സൊല്യൂഷൻ നമുക്ക് ആക്കാനായിട്ട് സാധിക്കും. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 17 ശ്രദ്ധ വിഭാഗങ്ങൾ. അതില് 28 ശ്ലോകങ്ങളാണുള്ളത്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വരുന്നതും വിശ്വാസങ്ങൾ വരുന്നതും ആരാധന വരുന്നതും. പിന്നെ വ്യത്യസ്ത ഗുണങ്ങളിലുള്ള ഭക്ഷണത്തെ കുറിച്ച് 8, 9, 10 പറയുന്നു. അടുത്ത 3 ശ്ലോകത്തില് യജ്ഞത്തിനെ കുറിച്ച് പറയുന്നു. അടുത്തതില് തപസ്സിനെ കുറിച്ചും ദാനത്തെ കുറിച്ചും പിന്നെ ഉപസംഹാരത്തില് ഓം തത്സത്തിനെ കുറിച്ചും പറയുന്നു. അങ്ങനെയാണ് ഈ അധ്യായത്തിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അപ്പൊ ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങൾ, വിശ്വാസവും ആരാധനയും നിയന്ത്രിക്കുന്നതാണ്. അത് 1-7 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ നമുക്ക് 1-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാനിതഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമ. ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഹരേ കൃഷ്ണ. മാതാജി നോക്കിയോ ആരെങ്കിലും? ചെയ്തിട്ടുണ്ട്. മാതാജി. അപ്പൊ അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ഈ ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുണ്ടാകുമല്ലോ, അവരുടെ സ്ഥിതി എന്തായിരിക്കും? ഈ 3 ഗുണങ്ങളില് ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഒരു മനുഷ്യനെ ഈശ്വര ഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ചു പോരുന്നവരിൽ സത്വഗുണമോ രജസോ തമസോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? ഒരു മനുഷ്യനെ ഈശ്വര ഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ചു പോരുന്നവരിൽ ഏത് ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നത്? അതായത് ഒരു മനുഷ്യനെ ആരാധിക്കുന്നവര്, അതാണ് ഒരു മനുഷ്യനെ ഈശ്വരനായിട്ട് കാണുന്നവര്, അങ്ങനെ സങ്കല്പിച്ചിട്ട് വിശ്വസിച്ചു പോരുന്നവരിൽ ഈ 3 ഗുണത്തിൽ ഏതാണ് കാണുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ സാധിക്കുമോ? യഥാർത്ഥ ജ്ഞാനികളായി പരമോന്നതിലേക്ക് എത്താനായിട്ട് സാധിക്കുമോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വാസമുറപ്പിച്ച് ഈശ്വരനെയോ മനുഷ്യരെയോ ദേവന്മാരെയോ ഉപാസിച്ചു പോരുന്നവരുടെ പ്രയത്നത്തിന് സാഫല്യമുണ്ടോ? ഇങ്ങനെ അർജുനൻ കുറേ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന്റെ കൺക്ലൂഷൻ എന്താണ്? ഭഗവാനെ ഈശ്വരനായിട്ട് കാണാതെ, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കാതെ ഒരു മനുഷ്യനെ ആരാധിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ശ്രീ ഭഗവാനുവാച. ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സ്വഭാവജഃ സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു.
ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് തന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയി തീരുന്നു. ഇതേപ്പറ്റി കേൾക്കും. അപ്പൊ ഒരു ജീവാത്മാവിന്റെ പൂർവ്വജന്മത്തിൽ ആർജിച്ച പ്രകൃതി ഗുണങ്ങളുടെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് തന്റെ വിശ്വാസം എങ്ങനെയാകാം? ചിലപ്പോൾ സാത്വികമാകാം, ചിലപ്പോൾ രാജസികമാകാം, ചിലപ്പോൾ താമസികവുമാകാം. അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഒരു എന്താ പറഞ്ഞ ഭക്തൻ ഒരു കാറ്റഗറി ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഭക്തൻ എന്ന് പറയുമ്പോൾ എങ്ങനെ പറഞ്ഞത്? ശുദ്ധ സത്വത്തില് ഭക്തിന്ന് പ്രേമഭക്തി, പിന്നെ ഭഗവാൻ കൃഷ്ണനിലേക്ക് എത്തുന്നതായിട്ട് പറഞ്ഞു. കാമി എങ്ങനെയാണ്? രജോ ഗുണത്തിലായിരിക്കും. അപ്പൊ രജോ ഗുണത്തില് കർമ്മം ചെയ്യുന്നു. നമ്മൾ എന്താണ് കർമ്മം? ആഗ്രഹം കൊണ്ട് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. പിന്നെ വന്നിട്ട് അപ്പൊ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായിട്ട് എവിടേക്ക് എത്തുന്നത്? സ്വർഗത്തിലേക്ക് എത്തുന്നത്, അതായത് കാമി. പിന്നെ അടുത്തത് വന്നിട്ട് ജ്ഞാനി എങ്ങനെയാണ് എവിടേക്ക് എത്തുന്ന? ജ്ഞാനി സത്വഗുണത്തില് സാത്വികമായിട്ട്, അതായത് അറിവ് നേടാണ് ചെയ്യുന്നത്. അങ്ങനെ ജ്ഞാനം നേടി മുക്തിയിലേക്ക് എത്താണ്. അതായത് ഏത് മുക്തിയാ വരുന്നത്? ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്. ബ്രഹ്മത്തിലേക്കാണ് ജ്ഞാനിക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭക്തൻ ഭഗവാനിലേക്ക് എത്തും. ഒരു ഭുക്തൻ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള വ്യക്തി സ്വർഗലോകത്തിലെത്തും. ജ്ഞാനി എവിടേക്ക് എത്തും? ബ്രഹ്മത്തിലേക്ക് എത്തും. പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ലെന്നർത്ഥം. വിശ്വാസിനായ ആധ്യാത്മിക ഗുരുമായി സഹവസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടുക. അപ്പൊ പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും എന്ത് സാധിക്കില്ല? ഈ പരിപൂർണത നേടാനായിട്ട് കഴിയില്ല. അതിനെന്ത് വേണം? ഒരു ഗുരുവുമായിട്ട് സഹവസിച്ച് സശ്രദ്ധമായിട്ടും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. അപ്പൊ നമ്മൊരു ഗുരുവിനോട് തന്നെയായിരിക്കും നമുക്ക് എന്ത് ചെയ്യേണ്ടത്? മുകളിലേക്ക് ഉയർത്തപ്പെടാനായിട്ട് സാധിക്കേണ്ടത്. നമുക്ക് ഒരു റെക്കമെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നില്ല, അവിടെ ഒരു റെക്കമെൻഡേഷൻ നമുക്ക് അത്യാവശ്യമാണ്. അവിടെ സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാസ ഏവസ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച്, അപ്പൊ പലതരത്തിലുള്ള പ്രകൃതി ഗുണങ്ങളിലായിരിക്കും ഓരോരുത്തരും സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഓരോരുത്തർക്കും എന്തുവരും? പലതരത്തിലുള്ള വിശ്വാസം. ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലുള്ള വിശ്വാസം ഉണ്ടാകും. ആ വിശ്വാസങ്ങൾക്കനുസരിച്ച് എന്താണ് സംഭവിക്കുന്നത്? പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും ഈ വിശ്വാസം വരുന്നത്. അങ്ങനെ അവരെ പല വിശ്വാസത്തിലുള്ളവരെന്ന് പറയും. ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? പ്രവർത്തികൾ ചെയ്തു പോകും. യഥാർത്ഥ മതവിശ്വാസത്തിന്റെ സത്ത് ശുദ്ധ സാത്വികത്തിലാണുള്ളത്. ഹൃദയത്തിന്റെ മാലിന്യബാധയ്ക്കനുസരിച്ച് വ്യത്യസ്ത മതപ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ്. വിവിധ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി വെവ്വേറെ ആരാധനാക്രമങ്ങളുണ്ട്. അപ്പോൾ ഓരോ ശരിയായിട്ടുള്ള വിശ്വാസം ഏതാണ്? ശുദ്ധ സത്വത്തിലാണ് വരുന്നത്. ഈ 3 ഗുണങ്ങൾക്കും അപ്പുറത്തായിട്ടുള്ള അവസ്ഥ, അതാണ് ശുദ്ധസത്വം അല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും അതാണ് വരുന്നത്. പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പലതരത്തിലുള്ള ആരാധനാക്രമങ്ങൾ ഉണ്ട്. യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാസി രാജസ പ്രേതാൻ ഭൂതഗണാൻ ശന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രതാദികളെയും ആരാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആരാധന നടത്തുന്നത്. സ്വാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രതാദികളെ ആരാധിക്കും. അപ്പൊ 3 കാറ്റഗറിയിൽ 3 ഗുണങ്ങളിലുള്ളവര് 3 തരത്തിലാണ് ഇവിടെ ആരാധന നടത്തുന്നത്. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 3-ാം അധ്യായം 23-ാം ശ്ലോകത്തില് സത്വം വിശുദ്ധം വസുദേവ ശബ്ദമിതം, അതായത് വിശുദ്ധ സത്വാവസ്ഥയിലുള്ളവർ വാസുദേവനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് തികച്ചും മുക്തി നേടി അതീന്ദ്രിയതാ ഭാവമാർന്നവനെ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയുന്ന അർത്ഥം. ഇവിടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട് അല്ലെ, എന്ന വിശുദ്ധ സത്യത്തിലുള്ളവര്, അതായത് ഈ 3 ഗുണത്തിനെ മറികടന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അല്ലാത്തവർക്ക് സാധിക്കില്ല. ഈ 3 ഗുണങ്ങളും തികച്ചും മുക്തി നേടിയവനാണ്, അതീന്ദ്രിയ ഭാവത്തിൽ എത്തിയവനായിരിക്കും പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കും.
സാധിക്കുന്നത്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേയേത ഭോജനഃ ദംഭോഹങ്കാര സംയുക്ത കാമരാഗാബലാനിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. പിന്നെ അസുരന്മാർ എങ്ങനെയുള്ളവരാണെന്ന് പറയാണ് ഇവിടെ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതമായിട്ട് അഹംഭാവം കൊണ്ട്, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ അഹംഭാവം ആരുടെ ലക്ഷണമാണ് ഇതൊക്കെ? ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ സ്വശരീരത്തിലെ ഭൗതിക മൂലങ്ങളും നമ്മുടെ സ്വന്തം ശരീരത്തിലെ ഭൗതികമായ മൂലങ്ങൾ, അതായത് സ്വന്തം ശരീരത്തെ ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ആ ശരീരത്തിന് ഉപദ്രവം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ ശരീരത്തിലിരിക്കുന്ന പരമാത്മാവിനെ, അതായത് നമ്മളെ ശരീരത്തിനെ ഉപദ്രവിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത, ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിൽ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരാണ്? അസുരന്മാരാണ്. ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയം കൃതങ്ങളായ കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നത്. അതായത് നമ്മൾ തന്നിഷ്ടത്തിന് നമ്മൾ തന്നെ തീരുമാനിക്കുകയാണ്, ഇങ്ങനെ ഞാൻ വ്രതം എടുക്കും എന്ന് തീരുമാനിക്കുക. ശാസ്ത്രങ്ങളിലൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. അത്തരത്തില് ചെയ്യുന്നവര് ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്. അതായത് രാഷ്ട്രീയമായൊരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുന്നത് തന്നെ ഉദാഹരണം. ഇത്തരം വ്രതാചാരം ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ വ്രതങ്ങളും ഇതൊക്കെ നമ്മൾ എടുക്കുന്നത്. അല്ലാതെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ളതല്ല. മതഗ്രന്ഥങ്ങൾ ഉപവാസം നിർദ്ദേശിച്ചിട്ടുള്ളത് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപവാസാദി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ തികച്ചും ആസര സ്വഭാവികൾ തന്നെയാണെന്ന് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം. അപ്പൊ ഭഗവത്ഗീത നിർപ്രകാരം എന്താ പറയുന്നത്? നമ്മൾ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വ്രതങ്ങളൊക്കെ ആചരിക്കുന്നത്. ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ രാഷ്ട്രീയമായോ സാമൂഹികമായിട്ടുള്ള നമ്മൾ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇത്തരത്തിലുള്ള ഉപവാസങ്ങളും ആചാരങ്ങളും ഒന്നും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് എങ്ങനെയുള്ളവരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണെന്നാണ് ഭഗവത്ഗീത പ്രകാരം പറയുന്നത്. ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞതപാസ്തഥാദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇനി ഇതിനെ കുറിച്ച് പറഞ്ഞു തരാം, കേട്ടുകൊള്ളുക. അപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലും യജ്ഞവും ദാനവും തപസ്സും ഇതിന്റെ കാര്യത്തിലൊക്കെ മനുഷ്യർക്ക് എന്തുണ്ട്? വ്യത്യാസങ്ങൾ ഓരോന്നിനും ഉണ്ട്. ഇതും ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസം വന്നിരിക്കും. അത് എങ്ങനെയാണെന്നാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ചില മിഷനറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാമെന്നും പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നമാവില്ലെന്നും ഇല്ലാന്നും. വേദനിർദ്ദേശം അനുസരിച്ചല്ല ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം. സ്വയം ഓരോ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് ഇവിടെ. അപ്പൊ ചിലര് പറയുന്നത്, ചില സംഘടനകളൊക്കെ അല്ലെ, അവരെന്താ അവര് അവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. അപ്പൊ അവര് പറയുന്നതാണ്, ഇഷ്ടം പോലെ എന്തും ചെയ്യാം, പരിപൂർണതയിൽ എത്താനായിട്ട് അതൊന്നും തടസ്സമില്ല, ഏത് വഴി കൂടെ പോയാലും നമ്മൾ ഒരു വഴിയിലേക്ക് തന്നെ എത്തും എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നത് വേദങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചല്ല, അത് വിഡ്ഢികളുടെ വഴിയാണ്. വിഡ്ഢികളായിട്ടാണ് അവർ അങ്ങനത്തെ പ്രവർത്തികളും പറയുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളെ വഴിതെറ്റിക്കാനായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പിന്നെ ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് അടുത്തത് പറയുന്നത്. ആയു സത്വബലാരോഗ്യം സുഖ പ്രീതി വിവർധനഃ രസ്യാസ്നിഗ്ധ സ്ഥിരാകൃത്യ ആഹാര സ്വാത്തിക പ്രിയഃ. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസവത്തായിട്ടുള്ളത്, പ്രീതികരമായിട്ടുള്ളത്, സ്നിഗ്ധമായിട്ടുള്ളത്, കൊഴുപ്പ് ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം, അങ്ങനെ ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് സ്വാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അടുത്തത് കട്മളാലവണാ തൃഷ്ണ തീക്ഷ്ണ രൂക്ഷാവിദാഹിനഃ ആഹാര രാജസ ശ്രേഷ്ഠ ദുഃഖ ശോകാമയ പ്രദഃ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു.
ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പോൾ കൂടുതൽ കയ്പുള്ളത്, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, വരൾച്ച, അതായത് എല്ലാത്തിൻ്റെയും എക്സ്ട്രീം ആയിരിക്കും, എല്ലാത്തിൻ്റെയും കൂടുതലായിരിക്കും അവർക്ക്. അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് രാജസിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. അത്തരം ഭക്ഷ്യങ്ങൾ നമുക്ക് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ് എന്ത്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. കൂടുതൽ എരിവ് കഴിക്കുന്നത്, കൂടുതൽ ഉപ്പ് കഴിക്കുന്നത്, നല്ല ചൂടോടെ ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമുക്ക് എന്തുണ്ടാക്കും, അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതാണ് പറയുന്നത് രാജസിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണ്. ഇനി അടുത്തത് യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തതും പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്, താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂറിന് പാകം ചെയ്യും. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കുക, ഭക്ഷണത്തിന്റെ അതിന്റെ എന്ത് കുറഞ്ഞുകൊണ്ടിരിക്കും, അതിന്റെ ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അത് അങ്ങനെയുള്ള ഭക്ഷണം, അതായത് നമ്മൾ കഴിക്കുന്നതിന്റെ ആ ഉദ്ദേശം നമുക്ക് കിട്ടുന്നില്ല. പിന്നെ സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണം, ഇതൊക്കെയാണ് താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഏറെ കാലത്തിന് ശേഷവും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും ഏവർക്കും ആസ്വാദികരവുമാക്കാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. അപ്പൊ നമ്മള് ഭഗവാന് നിവേദിച്ചിട്ടുള്ള ഭക്ഷണം ആയിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അടുത്തത് ഓരോ ഗുണത്തിലുള്ള, അപ്പൊ 3 ഗുണത്തിലുള്ള ഭക്ഷണത്തെ കുറിച്ച് നമ്മളിപ്പോ കണ്ടു. മനസ്സിലായല്ലോ അല്ലെ എല്ലാവർക്കും അത്? അടുത്തത് 3 ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് പറയണത്. ഇത് 1ാമത്തെ ലെവലിൽ നമ്മളിത് മുഴുവൻ ശ്ലോകം കവർ ചെയ്താണല്ലോ. ഇതിപ്പോ എന്താ പറയണത്, 3 ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് പറയണത്. അഫലാകാംക്ഷി ഭിർ യജ്ഞോ വിധി ദിഷ്ടോയ ഇച്യതേ യഷ്ടവ്യം മേ വേദി മന സമാധായാസ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച്, ഇനി 3 തരത്തിലുള്ള യജ്ഞങ്ങളാണ് പറയണത്. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് സ്വാത്വികമായിട്ടുള്ള യജ്ഞം. ഇപ്പൊ ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികമായിട്ടുള്ള യജ്ഞം. ഭഗവതി പൂജനത്തിന് വേണ്ടി മാത്രമാവണം ക്ഷേത്ര ദർശനം. അത് ഒരാളെ സ്വാത്വിക ഗുണസ്ഥിതനാക്കും. സംസ്കാര സമ്പന്നനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും വേണം. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറ്റും, നമ്മൾ സ്വാത്വിക ഗുണത്തിൽ നമ്മൾ എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുക, ഭഗവാനെ ആരാധിക്കുക, അത് സംസ്കാര സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തി ചെയ്യേണ്ടതാണ്. അഭിസന്ധായ തൂ ഫലം ദമ്പാർത്ഥാമപി ചൈവയത് ഇച്യതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം എന്നറിയുക. അപ്പൊ എന്താ പറയുന്നത് അർജുനനോട്, നമ്മളെ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്ന യജ്ഞം, അതായത് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പേരും പ്രശസ്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞം രാജസികമാണെന്ന് അറിയുക. അപ്പൊ അർജുനനോട് പറയാണ് അത്തരത്തിലുള്ള യജ്ഞം രാജസികമായിട്ടുള്ളതാണ്. ഇനി തമോ ഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയാണ്? വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം നടത്താതെ മന്ത്രോച്ചാരണം ചെയ്യാതെ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളത്. അപ്പൊ വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദം വിതരണം ചെയ്യുന്നില്ല, മന്ത്രം ഉച്ചരിക്കുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, പിന്നെ വിശ്വാസവും ഇല്ല. ഈ ചെയ്യുന്ന വ്യക്തിക്ക് എന്തും ഇല്ല, വിശ്വാസമില്ല, മറ്റുള്ളവർ നിർബന്ധിച്ചത് കൊണ്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള തരത്തിലുള്ള യജ്ഞം എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണ്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമ്മൾ ഈ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ പ്രസാദം വിതരണം ചെയ്യാന്നുള്ള നിർബന്ധമാണെന്ന് നമുക്കറിയാം. അതായത് എന്തെങ്കിലും നമ്മൾ എന്ത് കൊടുത്തിരിക്കണം? പ്രസാദം കൊടുത്തിരിക്കണം, പിന്നെ മന്ത്രം ഉച്ചരിക്കണം, ദക്ഷിണ കൊടുത്തിരിക്കണം. അപ്പൊ അതൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ അത് തമോ ഗുണത്തിലുള്ളതായിട്ട് മാറും. കാരണം ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? നമ്മൾ എന്തിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്? യജ്ഞവും ദാനവും തപസ്സൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്? ഹരേ കൃഷ്ണ.
ഭഗവത് സേവനം. ഭഗവത് സേവനം. പിന്നെ ഒന്നും കൂടി, കുറച്ചും കൂടി പോന്നട്ടെ. എന്തിനാണ് നമ്മൾ എന്തിനത് ചെയ്യുന്നത്? ഇതൊക്കെ പരിപൂർണതയിലെത്താൻ. പരിപൂർണതയിലെത്ത ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് അല്ലെ? ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി. അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മള് ഇപ്പൊ യജ്ഞം ചെയ്യുന്നത് അല്ലെങ്കിൽ ദാനം ചെയ്യുന്നത് തമോ ഗുണത്തിലാണെങ്കിൽ നമുക്ക് അവിടെ നമ്മൾക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടുന്നില്ല. നമുക്ക് എന്താ വേണ്ടത്? സാത്വികത്തിലെത്തണം ആദ്യം. സാത്വികത്തിലെത്തിയാലേ നമുക്ക് അതിന്റെ അപ്പുറത്തേക്ക് വിശുദ്ധ സത്വത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മള് എന്ത് പറയാ, നമുക്കിപ്പോ ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ ചെന്നാലേ നമുക്ക് ഫ്ലൈറ്റിൽ പോകാനായിട്ട് സാധിക്കുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് വിശുദ്ധ സത്യത്തിലെത്തി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ എവിടെ പോകണം? നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട് അവിടെ, സത്വഗുണം. ആദ്യം നമുക്ക് സത്വഗുണത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് നോക്കാം. ഡയറക്റ്റ് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, ആ പ്ലാറ്റ്ഫോമിൽ കറക്റ്റ് ആയിട്ട് എത്താൻ നോക്കാം. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ സ്വാത്വികത്തിലേക്ക് എത്താം. സ്വാത്വികത്തിൽ നിന്ന് നമുക്ക് എന്ത് സാധിക്കും? അതിന് മുകളിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായി ചില ദേവന്മാരെ ആരാധിക്കുകയും നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജ്യങ്ങളാണെന്ന് കരുതാൻ വയ്യ. താമസങ്ങളാകയാൽ അവ ആസുര സ്വഭാവത്തെ വളർത്തും. മനുഷ്യവർഗത്തിന് ഒരു വിധത്തിലും പ്രയോജനപ്പെടുകയുമില്ല. ചിലപ്പോൾ എന്താണ്, ധനം ശേഖരിക്കാൻ വേണ്ടിയിട്ട്, ധനം കിട്ടാൻ വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിക്കും. പിന്നെ സമ്പത്ത് നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കും. എന്നിട്ട് സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് നമ്മുടെ സുഖ സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങള് നിർവ്യാജ്യങ്ങളാണെന്ന് കരുതാൻ വയ്യ. അപ്പൊ എന്താണ്, അത് താമസികങ്ങളായതുകൊണ്ട് തന്നെ അവരിൽ എന്ത് വളർത്തിക്കൊണ്ടുവരും? അതൊക്കെ ആസുരിക സ്വഭാവം വളർത്തിക്കൊണ്ടുവരും. അത് ഒരിക്കലും നമുക്ക് പ്രയോജനം ഉണ്ടാകില്ല. ഇനി അടുത്തത് 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവതീച്ച ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരിക തപസ് എന്ന് പറഞ്ഞാല് എന്തൊക്കെ വരുന്നത്? ആധ്യാത്മിക ആചാര്യന്മാരെ, മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, അങ്ങനെ ഉന്നതരായിട്ടുള്ള വ്യക്തികളെ ഇവരൊക്കെ ആരാധിക്കുന്നതും, പിന്നെ ദേഹത്തിന്റെ ശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ എന്താണ്? ശാരീരിക തപസ്സാണെന്ന് ശാരീരിക തപസ്സില് വരുന്നതാണ് ഇതൊക്കെ. പിന്നെ അടുത്തത് വാഗ്മയ തപസ്. അപ്പൊ തപസ് 3 തരം തപസ് ഉണ്ട്. അപ്പൊ അതില് ഫസ്റ്റത്തെ ശാരീരിക തപസ്, രണ്ടാമത്തത് വാഗ്മയ തപസ്. അനുദ്യോഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അടുത്തത് വാഗ്മയ തപസ് എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ എന്തായിരിക്കണം പറയുന്നത്? സത്യമായിരിക്കണം. അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം. അത് ഹിതകരമായിട്ടുള്ള സംഭാഷണമായിരിക്കണം. പിന്നെ പതിവായിട്ടുള്ള മന്ത്രോച്ചാരണങ്ങളും എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറയുന്നത് അത് ഒന്നുകിൽ പറയുന്ന വ്യക്തിക്ക് പ്രയോജനം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് പ്രയോജനം ഉണ്ടായിരിക്കണം, അതല്ലെങ്കിൽ സമൂഹത്തിന് പ്രയോജനം ഉണ്ടായിരിക്കണം. അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാത്ത സംസാരങ്ങള് ആവശ്യമില്ലാത്തതാണ്. പിന്നെ എന്താണ്? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായ സംഭാഷണങ്ങളായിരിക്കണം. അത്തരത്തിലുള്ള സംഭാഷണങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് എന്ത്? വാഗ്മയ തപസ് എന്ന് പറയുന്നത്. മനഃപ്രസാദ സൗമ്യത്യം മൗനമാത്മാവിനിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേതോ മാനസമുച്യത്തെ. സംതൃപ്തി, സംയത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ മാനസിക തപസ്സിൽ എന്ത് വരും? സംതൃപ്തി വരും, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നതാണ്. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ
മനസ്സുറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയിലേക്ക് പൂർണ്ണമായും മൗനിയാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ്. അപ്പൊ മൗനം എന്ന് പറഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണാവബോധനിഷ്ഠനായ ഒരു മനുഷ്യൻ എല്ലാ തരത്തിലും എങ്ങനെയാണ്? പൂർണ്ണമായിട്ടും മൗനിയായിരിക്കും. അപ്പൊ ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാല് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കുക. അപ്പൊ എല്ലാം നമ്മളെ ഇന്ദ്രിയമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മസംയമനം പാലിക്കുക എന്ന് പറയുന്നത്. അതായത് മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഇത്തരത്തിൽ പറഞ്ഞ 3 തപസ്സും, ശാരീരിക തപസ്, പിന്നെ വാഗ്മയ തപസ്, മാനസിക തപസ്, ഈ 3 തപസ്സും നമ്മള് വിശ്വാസത്തോടും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയും? സ്വാത്വികമായിട്ടുള്ളതാണെന്ന് പറയും. അപ്പൊ ഈ 3 തപസ്സുകളും നമ്മൾ ചെയ്യുന്നു, വിശ്വാസത്തോടെ ചെയ്യുന്നു, ഭൗതികമായ നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് സ്വാത്വികമായിട്ടുള്ള തപസ്സാണ്. ഇപ്പൊ വൃന്ദാവന പരിക്രമം ചെയ്യുന്നത്, ഗോവർദ്ധന പരിക്രമം ചെയ്യുന്നത്, മായാപൂർ പരിക്രമം ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിശ്വാസത്തോടുകൂടി. വിശ്വാസമുള്ളത് കൊണ്ടാണ്. കാൽനടയായിട്ടൊക്കെയാണ് ഒരു എത്രയോ സമയം വേണം ഇതൊക്കെ പരിക്രമം ചെയ്യാൻ, മുഴുവനും ചുറ്റി വരണമെങ്കിൽ. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ട്. നമ്മളൊന്നും ഫലങ്ങളൊന്നും ആഗ്രഹിക്കാതെ അനുഷ്ഠിച്ചു പോരുകയാണെങ്കിൽ അത്തരത്തിലുള്ള തപസ് എന്താണ്? സ്വാത്വികമായിട്ടുള്ളതാണെന്ന് പറയാൻ സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ജലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ്. അപ്പൊ ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതാണ് എന്ത്? ചെയ്യുന്ന തപസ്സാണ് രാജസികമായിട്ടുള്ള തപസ്. അത് ക്ഷണികമായിട്ടുള്ളതാണ്, അനിശ്ചിതമായിട്ടുള്ളതുമാണ് എന്ത്? ഈ രാജസിക തപസ് എന്ന് പറയുന്നത്. ഈ തരത്തിലുള്ള തപസ്സുകൾ അത് ഒരിക്കലും സ്ഥിരമായിട്ടുള്ളതല്ല. ഇനി മൂഢഗ്രഹണാത്മനോ യത്പ്രീതയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്തമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നമ്മുടെ ബുദ്ധി, മൂഢമായ ബുദ്ധി മൂലം കൊണ്ട് ഒന്നുകിൽ നമ്മൾ സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യപ്പെടുന്ന തപസ്, അതായത് ആരെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് സ്വയം പീഡനം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാർ അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടി അനുഷ്ഠിച്ച വിഡ്ഢിത്തമാർന്ന കഠിനവ്രതങ്ങൾ പ്രസിദ്ധമാണല്ലോ. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിനവ്രതങ്ങളിൽ ഏർപ്പെടുന്നവർ തമോടികൂടുകളാണ്. അപ്പൊ അസാധ്യമായ കാര്യങ്ങൾ, അതൊക്കെ എന്താണ്? അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ഹിരണ്യകശിപു ചെയ്തതൊക്കെ, അപ്പൊ അതൊക്കെ അസാധ്യമായ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തപസ് അനുഷ്ഠിക്കുന്നതൊക്കെ എന്താണ്? തമോ ഗുണ സ്വഭാവികളാണ് അതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഇനി ദാനത്തെ കുറിച്ച് പറയാണ്. ദാതാവ്യാമിതി യദ്ധാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സ്വാത്വികമായിട്ടുള്ള ദാനം. അപ്പൊ കർത്തവ്യ ബോധത്തോടെ നമുക്ക് നമ്മുടെ കർത്തവ്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട്, പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് എങ്ങനെയായിരിക്കണം? അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം കൊടുക്കുന്നത്, വേണ്ടുന്ന കാലത്തായിരിക്കണം കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യപ്പെടുന്ന ദാനമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നില്ല. ആത്മീയോത്കൃഷ്ടം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പൊ ആത്മീയമായിട്ടുള്ള ഒരു ഉത്കൃഷ്ടത, അതായത് നമുക്ക് ആത്മീയമായ പുരോഗതി ഉണ്ടാവാനായിട്ട് നമുക്കൊരു മാനദണ്ഡം എന്തിനാവശ്യമാണ്? ഈ ദാനം കൊടുക്കുമ്പോൾ, അതായത് നമ്മൾ ദാനം കൊടുക്കുന്ന വ്യക്തിക്ക് എന്തുണ്ടായിരിക്കണം? അത്യാവശ്യം ആത്മീയമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരിക്കുന്നവർക്കായിരിക്കണം അത് കൊടുക്കേണ്ടത്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കാണ്
നൽകുന്ന ദാനത്തെയാണ് വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നത്. അല്ലാത്തവർക്കല്ല. ദാനം ചെയ്യേണ്ടത് എപ്പോഴെങ്ങനെയാണ്? ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർക്കായിരിക്കണം നമ്മളത് കൊടുക്കേണ്ടത്. അല്ലാത്തവർക്ക് എന്താണ് അത് കൊടുത്തതിന്റെ ഫലം ഉണ്ടാകുന്നില്ല. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയത്തെ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനമാണെന്ത്? രാജസ്. അത് നമുക്ക് കൊടുക്കാൻ മുഴുവൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, മറ്റുള്ളവരെ നിർബന്ധപ്രകാരം നമ്മൾ ദാനം കൊടുക്കുന്നു, പക്ഷെ ഫലം ആഗ്രഹിക്കുന്നുണ്ട്, അതിൽ നിന്ന് പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ദാനമാണെന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് ചിലപ്പോൾ മനസ്സോടെ ദാനം ചെയ്യുന്നതും ഇത് രണ്ടും എന്താണ്? രാജസികമാണ്. ഇത്രയേറെ ധനം ഞാൻ വൃഥാ ചെലവാക്കിയല്ലോ എന്നോർത്ത് പിന്നീട് പാശ്ചാത്തപിക്കുകയും ചെയ്യും. മറ്റുള്ള ചിലപ്പോൾ മേലാധികാരിയുടെ ദാനങ്ങൾക്ക് രാജസ സ്വഭാവമാണുള്ളത്. മറ്റുള്ള ചിലപ്പോൾ, അതായത് നമ്മൾ എന്ത് ദാനം കൊടുക്കുകയും ചെയ്യും, വന്നിട്ടിരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, അയ്യോ എൻ്റെ ഇത്രയും പൈസ പോയില്ലേ, ഞാനിത് വെറുതെ കൊടുത്തു പോയില്ലേ എന്നിങ്ങനെ പറഞ്ഞ് പാശ്ചാത്തപിച്ചു കൊണ്ടിരിക്കുക. അതൊക്കെ എന്താണ്? രാജസികത്തിൽ വരുന്നതാണ്. പിന്നെ മേലാധികാരികൾ കൊടുക്കുന്ന അതും ഇതിൽ വരും, രാജസ സ്വഭാവത്തിലായിരിക്കും വരുന്നത്. മനസ്സോടെ ചെയ്യുന്ന തരത്തിലുള്ള ദാനങ്ങൾ. അദേശകാല യഥാനം പാത്രേഭ്യശ്ചാധീയതേ അസത്കൃതമവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസികമായിട്ടുള്ളതാണ്. അപ്പൊ ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക്, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് നൽകുന്ന ദാനവും പിന്നെ അർഹതയുള്ള വ്യക്തികൾക്ക് ആദരം കൂടാതെ നൽകപ്പെടുന്ന ദാനവും എന്താണ്? താമസമാണ്, താമസികത്തിലുള്ള ദാനം. അപ്പൊ ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത്, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് അർഹതയല്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുന്ന ദാനം അതൊന്ന്. രണ്ടാമത് അർഹതയുള്ള വ്യക്തിയെ ആദരിക്കാതെ കൊടുക്കുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. ലഹരിപാനത്തിനോ ചൂതുകളിക്ക് വേണ്ടിയോ ദാനം തമോ ഗുണമാണ്. അവിടെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. പിന്നെ ദാനാർഹരായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനവും എന്താണ്? താമസികമായിട്ടുള്ളതാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ഓം തത്സത് എന്നതിനെ കുറിച്ച് പറയുന്നതാണ്. ഓം തത്സാദിതി നിർദ്ദേശോ ബ്രഹ്മണാ ത്രിവിധ സ്മൃത ബ്രഹ്മണോസ്തേന വേദാശ്ച ഇവേ യജ്ഞാശ്ച വിഹിതാ പുരഃ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുപോകുന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ആ പരമമായ നിരപേക്ഷ തത്വത്തെ, പരമമായിട്ടുള്ള നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. ഭഗവാനെ സൂചിപ്പിക്കുന്ന 3 വാക്കുകളാണ് ഓം തത്സത്. അപ്പൊ ഈ 3 വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും എന്തിനു വേണ്ടിയിട്ട് ഉരുവിട്ട് പോന്നിരുന്നു? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ട് പോന്നിരുന്നു. കാരണം ഇത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ 3 വാക്കുകളും തന്നെ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. ഏതു കർമ്മവും ഓം തത്സത്, അതായത് പരമപുരുഷന് വേണ്ടിയാവണം ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. യജ്ഞം, ദാനം, തപസ് എന്ന് 3 വാക്കുകളോട് അനുഷ്ഠിക്കുകയാൽ കൃഷ്ണാവബോധസ്ഥിതനാണ് എന്നിവ ഈ 3 വാക്കുകളോട് അനുഷ്ഠിക്കുകയാണെങ്കിൽ, അപ്പോൾ യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും നമ്മൾ ഓം തത്സത് എന്ന് പറഞ്ഞ് 3 വാക്കുകളോടെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് കൃഷ്ണാവബോധത്തിലാണെന്ന് പറയാം. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് മനുഷ്യനെ സ്വഭാവനമായ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. ആധ്യാത്മികമായി ഈ വഴിക്കുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിനു കാരണമാകുന്നില്ല. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, യജ്ഞം ചെയ്യുമ്പോഴും ദാനം
ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും ഓം തത്സത് എന്നൊരു വിട്ടുകൊണ്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദോ മിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വൈദിക നിയന്ത്രണം അനുസരിച്ച് എന്താണ്? യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികളെ പരമപുരുഷനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയിട്ടാണ് എല്ലാം ആരംഭിക്കുന്നത്. എങ്ങനെയാണ്? ഓം എന്ന വാക്കോട് കൂടിയിട്ടാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ എന്ത് പറയുമ്പോഴും ഓം എന്ന് ചേർത്തുകൊണ്ടാണ് എല്ലാതും യജ്ഞവും ദാനവും തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് ഭഗവാനെ പ്രാപിക്കാനായിട്ട് എപ്പോഴും ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഓം തത് വിഷ്ണു പരമം പദം, ഋഗ്വേദം 22:20. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണ്ണ നേടും. അപ്പൊ ഭഗവാന്റെ പാദകമലം എങ്ങനെയാണ്? പരിപൂർണമായ ഭക്തിയുടെ വേദിയാണ് എന്ത്? ഭഗവാന്റെ പാദകമലം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും പരിപൂർണത നേടാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ അത് ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ. തദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫലം ഉദ്ദേശം കൂടാതെ, ഫലം ആഗ്രഹിക്കാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ എന്ത് ചെയ്യാനായിട്ട്? പലതരത്തിലുള്ള യജ്ഞം ചെയ്യാനും ദാനം ചെയ്യാനും തപസ് ചെയ്യാനും ഒക്കെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യണം. പക്ഷെ ഫലം ആഗ്രഹിക്കാനും പാടില്ല. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചനം, ഭൗതികമായ ബന്ധങ്ങളിൽ നിന്നും മോചനം ഉണ്ടാകുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ. കാരണം അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രവർത്തനം എന്തായിട്ട് മാറി? അതീന്ദ്രിയമായിട്ട് മാറി. അതായത് തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ യജ്ഞവും ദാനവും തപസ്സും ചെയ്തു കഴിഞ്ഞാൽ അത് അതീന്ദ്രിയമായിട്ട് മാറും. അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് എന്താണ്? ഭൗതികമായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മുടെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എപ്പോഴും ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അത് സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നവയാണല്ലോ. ഇപ്പോൾ നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? നിരപേക്ഷ തത്വം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാം. അപ്പൊ കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടിയാണല്ലോ ചെയ്യപ്പെടുന്നത്. അപ്പൊ എല്ലാം നമ്മൾ ചെയ്യുന്നത് ഇതിനാണ്, ഭഗവത് പ്രസാദത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. സദ്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധപൂർവമായ കർമ്മം സ്വാത്വികവും അത്തരം കർമ്മങ്ങളെ കുറിച്ച് ബോധമുള്ളവൻ എന്താണ്? സാധുവുമാണ്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏതു പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നതുൾപ്പെടെയുള്ള എല്ലാതും എന്തിൽ പറയുന്നു? തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടു. അപ്പൊ തദർത്ഥീയം എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്തിൽ വരും? തദർത്ഥീയത്തിൽ വരും. സർവകർമ്മങ്ങളുടെയും പരിപൂർണതയും മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സത്ത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ട്, അതായത് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്ന രീതിയിൽ മുൻനിർത്തിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് പല വിധത്തിലും എന്ത് പറയുന്നത്? ഈ ഓം തത്സത് എന്ന വാക്ക് ഉച്ചരിക്കപ്പെടുന്നത്. അശ്രദ്ധയാഹുതം ദത്തം
തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്നത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും എന്തറിയപ്പെടും? അസത്ത് എന്നറിയപ്പെടും. അപ്പൊ ചെയ്യുന്നത് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാക്കിക്കൊണ്ടായിരിക്കണം ഈ എല്ലാ പ്രവൃത്തികളും ചെയ്യേണ്ടത്. ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ അസത്ത് എന്നറിയപ്പെടും. ഇത് ക്ഷണികങ്ങളാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക്, അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നിഷ്പ്രയോജനങ്ങളാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നന്നാണ് സാത്വിക ഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുവാനാവട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയയുണ്ടെങ്കിൽ കൂടി ശുദ്ധ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. ഈ അധ്യായത്തിൽ അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലതാണെന്ത്? സാത്വിക ഗുണം. സാത്വിക ഗുണം പിന്നെ നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് പോകുന്നവനാണെങ്കിലോ ഈ 3 ഗുണങ്ങൾക്കും അതീതനായവനായിരിക്കും. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ എങ്ങനെ സാധിക്കുക? ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഏറ്റവും ഉത്തമം. അപ്പൊ ശുദ്ധ ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ട് നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം, അതായത് ഭക്തി മാർഗം. അത് ഈ അധ്യായത്തിൽ അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് സത്സംഗത്തിലൂടെ, ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നേരിട്ട് കൃഷ്ണാവബോധത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും ഉത്തമമായ മാർഗമെന്നും ഇതിൽ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रामानंदे, हरि हरि बोल. हरे कृष्णा ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ക്വസ്റ്റ്യൻ ആൻസർ നോക്കല്ലേ നമുക്ക്. ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങള് 3 തരത്തിൽ പറഞ്ഞേ. ഭക്തൻ പ്രേമം, ഭക്തി, ഭഗവാനെ പ്രാപിക്കുന്നു ലാസ്റ്റ് അല്ലേ. ജ്ഞാനി ബ്രഹ്മത്തിലേക്കാണ് പോകുന്നത്. ജ്ഞാനി ബ്രഹ്മത്തിലേക്ക് ആണ് എത്തുന്നത്. പിന്നെ വന്നിട്ട് കാമി എവിടേക്ക് എത്തും? അല്ല, സ്വർഗലോകത്തിലേക്ക്, ദേവന്മാരുടെ ലോകത്തിലേക്ക്. കാമി എങ്ങനെയാണ് മാതാജി സ്വർഗലോകത്തിലോട്ട്? കാമി ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ്. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോ ആ ചെയ്ത കർമ്മത്തിൽ പുണ്യഫലം ഉണ്ടെങ്കിൽ പുണ്യഫലം എവിടെ അനുഭവിക്കുക? പുണ്യലോകത്തല്ലേ അനുഭവിക്കുന്നത്. കാമികർമ്മങ്ങൾ ചെയ്യുക, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. അപ്പൊ കർമ്മത്തില് രണ്ടും ഉണ്ടാവുമല്ലോ. എപ്പോഴും കർമ്മം ചെയ്യുമ്പോ നല്ല ഫലം ഉണ്ടാവും, ചീത്ത ഫലം ഉണ്ടാവും. അപ്പൊ നല്ല ഫലം അനുഭവിക്കാനായിട്ട് സ്വർഗത്തിൽ പോകും. അവിടത്തെ കഴിയുമ്പോ എവിടേക്ക് വരും? ഭൂമിയിലേക്ക് വരും. വസുദേവനെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? വാസുദേവനെ ആരാധിക്കുന്നവര് വിശുദ്ധ സത്വത്തിലുള്ളവരാണ്. ഇനി 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം അങ്ങനെയാണ് പറഞ്ഞത്. സാത്വികര് ഇഷ്ടപ്പെടുന്നത് സാത്വിക സ്വഭാവത്തിലുള്ള ഭക്ഷണം എന്തൊക്കെയാണ് പറഞ്ഞത്? മാംസാദികളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള. അതിന് നമ്മ പേര് പറഞ്ഞല്ലോ. സാത്വികർ എങ്ങനത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നെന്ന് എന്താ പറഞ്ഞത്? സാത്വികരെങ്ങനെയാണ് പറഞ്ഞത്? ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന രസവത്തായിട്ടുള്ളത് സ്നിഗ്ധമായിട്ടുള്ള ഭക്ഷണമാണ് സാത്വികർ ഇഷ്ടപ്പെടുന്നത്. ഇനി രജോ ഗുണത്തിലുള്ളവര് കയ്പ്, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ് എന്നിവ ഉൾക്കൊള്ളുന്ന ഭക്ഷണമാണ് രജോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. തമോ ഗുണത്തിലുള്ളവര് 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തതും പിന്നെ ഉച്ഛിഷ്ടം തൊടാൻ കൊള്ളാത്തായിട്ടുള്ള ഭക്ഷണമാണ് തമോ ഗുണത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു. അവരുടെ ഭക്ഷണം അങ്ങനെയാണ്. വ്യത്യസ്ത ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തിൽ എന്താ പറയുന്നത്?
യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ ഫലോദ്ദേശം ഇല്ലാതെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നവര് സ്വാത്വികം. സാത്വികം. അടുത്തത് രാജസികം പറയുമ്പോ എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടി ചെയ്യുന്നത് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് രാജസികം. രാജസികം. താമസികം പറയുമ്പോൾ എന്താ പറയുക, പ്രസാദ വിതരണം ചെയ്യാതെ, പിന്നെ വേദവിധികൾ അനുസരിക്കാതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, ഇല്ലാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പിന്നെ വിശ്വാസം ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അത് താമസികമാണെന്ന് പറഞ്ഞു. ഇനി വ്യത്യസ്ത ഗുണത്തിലുള്ള തപസ് എങ്ങനെയാ പറഞ്ഞത്? 3 തപസ്സും സാത്വികമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു? വിശ്വാസത്തോടുകൂടി 3 തപസ്സും വിശ്വാസത്തോടുകൂടി ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമാണെന്ന് പറഞ്ഞു. അല്ല, ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്താൽ അത് രാജസികമാകും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് ചെയ്താൽ അത് താമസികമായിട്ടുള്ള തപസ്സാകും എന്ന് പറഞ്ഞു. 3 തരത്തില് തപസ് പറയുന്നത്. ഈ ശാരീരിക തപസ്, മാനസിക തപസ് അതെങ്ങനെ വരുന്നേ? വാഗ്മേയ തപസ് അത് 3 തരത്തിലുള്ള തപസ്സാണ്. ശാരീരികം, മാനസികം, വാഗ്മയം. അത് സാത്വികത്തിൽ വരുന്നതാണോ? അല്ല, അത് തപസ് തന്നെ 3 തരം ഉണ്ട്. സാത്വികം, രാജസികം, താമസികം. എന്നിട്ട് ഈ 3 തപസ്സും ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമാവും. അതായത് തപസ് 3 തരം ഉണ്ട്. സാത്വികം, രാജസികം, താമസികം. അല്ല, തപസ് 3 തരം: വാഗ്മയ തപസ്, മാനസിക തപസ്, ശാരീരിക തപസ്. ഈ 3 തരം തപസ്സും ഈ 3 തരം തപസ് നമ്മൾ ചെയ്യുന്നത് ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്താൽ അത് സാത്വികമാണെന്ന് പറയും. ഇനി എന്താ പറഞ്ഞത്? വ്യത്യസ്ത ഗുണങ്ങളിലുള്ള ദാനം എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? ഉചിതമായ കാലത്ത് കർത്തവ്യബോധത്തോടെ ആഗ്രഹിക്കാതെ അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്തു കഴിഞ്ഞാല് സാത്വികമായിട്ടുള്ള ദാനം. ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്താൽ അത് രാജസികമാണ്. പിന്നെന്താണ്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുന്നതും അർഹതയുള്ള വ്യക്തിക്ക് ആദരവില്ലാതെ കൊടുത്താലും അത് താമസികമായിട്ടുള്ള ദാനമാണ്. ഓം തത്സത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? നിരപേക്ഷ തത്വത്തെ, അതായത് ഭഗവാനെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. സദ്ഭാവേ, സാധുഭാവേ എന്നീ വാക്കുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ആധ്യാത്മിക അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതെവിടെ ബുക്കില് കണ്ടിരുന്നല്ലേ? നോക്കിയതല്ലത്? സ്ലൈഡിൽ നോക്കിയതല്ലത്? കണ്ടുവരുന്നു. ഓക്കെ. തദർത്ഥീയം എന്ന സദ്ഭാവേ കണ്ടു. ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു എന്നീ വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കണ്ടു. അത് കഴിഞ്ഞിട്ട് അടുത്തത് തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെട്ടിരിക്കുന്നത് എന്തെല്ലാം? തദർത്ഥീയം എന്ന് പറഞ്ഞാല് എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവാൻ എന്ന വാക്കില് എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അല്ലെ? പരമപുരുഷന് വേണ്ടി ഏത് പ്രവൃത്തിയും ഭഗവത് ചരിതങ്ങൾ, കീർത്തനം ഉൾപ്പെടെ ഈ വാക്കിൽ നിർവചിക്കപ്പെട്ടു. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാതും, കീർത്തനങ്ങൾ ഉൾപ്പെടെ, ഭഗവാനെ കീർത്തിക്കുന്നത് ഉൾപ്പെടെ എന്തിൽ വരുന്നതാണ്? ഈ തദർത്ഥീയം എന്ന വാക്കില് നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ചെയ്യുന്നതെല്ലാം എങ്ങനെയായിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് 18-ാമത്തെ ഒന്നാമത്തെ ഒന്ന് ശരിക്കും പറഞ്ഞു തരുമോ? ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങൾ എന്നുള്ളത്